മസ്ജിദുൻ നബവീതൻ മിനാരത്തിൽ ബിലാലിന്റെ മധുരമോഹനനാദമുയർന്നിരുന്നു. മഹാനേകനിലാഹെന്ന മഹൽ വാക്യമീതായെന്നും മഹിയങ്ങു മലയടിച്ചുയർന്നിരുന്നു. മിഴിനീരൻ കവിളത്ത് ചാലിട്ടൊഴുകുന്നു. മലിക്കുൽ ജബ്ബാറിൻ തണി തേടുന്നു. മനമെന്നും കാതേനത്താൽ നാദാപുരത്തെങ്ങാനും എന്നോസിക്ക് ഒരു ഏജന്റുണ്ടെന്നാരോ പറഞ്ഞു കേട്ടു ഞാനേ. ആകപ്പാടഞ്ചോ 10 സെന്റാണെന്റെ പുരയിടം. അതുപോലും പണയത്തിലാക്കി എന്റെ കെട്ടിയോളെ കാതും കഴുത്തൊക്കെ പറിച്ചതും വിറ്റ് കടലൊന്ന് കടക്കുവാൻ നോക്കി. അസ്സലാമു അലൈക്കും. വേദിയിലെ പ്രിയപ്പെട്ട എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് കോയ ഉസ്താദ് കാപ്പാട്, അഭിവന്ദനായ വെള്ളയില പോക്കർ മാഷ്, വേദിയിലെ മറ്റു വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചുകുട്ടികളെ, ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇതേപോലെയുള്ള ഒരു അവസരം ഞങ്ങൾക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ അടുക്കുചിട്ടയോടുകൂടി ഒരു പാട്ട് പരിപാടിയൊക്കെ നടത്തുക അല്ലെങ്കിൽ പരിശീലനം നടത്തുക എന്നുള്ള സംവിധാനമൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ കുട്ടികളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. വെക്കേഷൻ കാലത്തൊക്കെ കുറച്ചുകൂടി ക്രിയാത്മകമായി നമ്മുടെ കുട്ടികളെ സാധാരണ ഏതെങ്കിലും പഠനം സംബന്ധിച്ചുള്ള കോഴ്സുകൾക്കാണ് പറഞ്ഞേക്കാറുള്ളത്. നിങ്ങളിവിടെ ഒരു പാട്ട് പരിശീലനത്തിന് പറഞ്ഞേക്കുന്നു എന്നുള്ളത് എൻ്റെ വലിയ സന്തോഷം തോന്നുകയാണ്. പക്ഷെ നമ്മളെങ്ങനെ അത് ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ അതുപോലെ ഉന്നത സക്കാഫിയും കോയസ്താദൊക്കെ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ നിന്ന് ലഭിച്ച ഈ അറിവ് നിങ്ങൾ ജീവിതത്തിൽ പ്രയോഗത്തിൽ വരുത്തുമ്പോൾ മാത്രമാണ് ഇത്രയും സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ ഈ ഒരു ക്യാമ്പിൻ്റെ അനുഭവം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയത് ഇതേപോലെ ഒരു ക്യാമ്പാണ്. കോയ ഉസ്താദ് ആ ക്യാമ്പിലുണ്ടായിരുന്നു 1998. അദ്ദേഹമൊക്കെ നേരത്തെ ഈ രംഗത്തുള്ള ആളാണ്. കോഴിക്കോട് സംസ്ഥാന സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിലൊരു മാപ്പിളപ്പാട്ട് പരിശീലന ക്യാമ്പ് പഠന ശിബിരം എന്നായിരുന്നു. അതും ഇതാണ്ടൊരു 10-15 ദിവസം ഉണ്ടായിരുന്നു. മാപ്പിളപ്പാട്ടിൻ്റെ ഇപ്പം ഞാൻ ഈ മേഖലയിൽ ഇപ്പം നിങ്ങളെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ കാരണം ആ ക്യാമ്പിൽ പങ്കെടുത്തത് കൊണ്ടാണ്. ഈ മേഖല ഗൗരവമായിട്ട് ശ്രദ്ധിക്കാൻ കാരണവും ആ ഒരു ക്യാമ്പിൽ പങ്കെടുത്തത് കൊണ്ടാണ്. അപ്പം ആ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കി എന്ന് പറഞ്ഞത്, വീട്ടിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അവിടെ നടന്ന ക്ലാസ്സുകൾ, ഇപ്പോൾ മാപ്പിളപ്പാട്ട് പാരമ്പര്യം, കേരള ചരിത്രം, കേരളത്തിൻ്റെ സംഗീത പാരമ്പര്യം, കേരളത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം, അങ്ങനെ തുടങ്ങി ഡോക്ടർ സുകുമാർ അഴീക്കോട്, TB വേണുഗോപാല പണിക്കർ, MGS നാരായണൻ തുടങ്ങിയ ചരിത്ര പണ്ഡിതന്മാരും ഭാഷാ പണ്ഡിതന്മാരും, MR രാഘവ വാര്യർ, ഇങ്ങനെയുള്ള ഭാഷാ പണ്ഡിതന്മാരുണ്ട്. മാപ്പിളപ്പാട്ട് മേഖലയിലുള്ള മുഴുവൻ പ്രതിഭകളും അന്ന് ഞങ്ങളുമായി സംവദിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പം മരണപ്പെട്ടു പോയി. ഭാസ്കരൻ മാഷും K രാഘവൻ മാഷെ പോലെയുള്ള ആളുകൾ, മലയാളത്തിലെ അതുല്യരായ കവികൾ, പ്രതിഭകൾ, ഇവരൊക്കെ ആ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതൊരനുഭവമായത് കൊണ്ടാണ് പിന്നീട് ആ ക്യാമ്പിൽ പങ്കെടുത്ത പലരും ഈ രംഗത്ത് സജീവമാണ്. കോയ ഉസ്താദിനൊക്കെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഞാൻ മനസ്സിലാക്കിയാണ് ആ ഒരു ക്യാമ്പ്. ഞാനെന്ന വ്യക്തിയും അങ്ങനെ തന്നെയാണ്. ഈ മേഖലയിൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന മാപ്പിളപ്പാട്ട് കവിയായ ബാപ്പു വാവാട് ആ ക്യാമ്പിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ എടവണ്ണ MA ഗഫൂർ, അങ്ങനെ പറയുകയാണെങ്കിൽ ആ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരും ഈ മേഖലയിൽ സജീവമാണ് ഇപ്പോൾ. ആ ക്യാമ്പ് അങ്ങനെ അത് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ക്യാമ്പ് ഞങ്ങൾക്ക് സൗജന്യമായിട്ടാണ് ഭക്ഷണവും താമസമൊക്കെ തന്നത് സർക്കാർ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നീട് ഞാൻ ഒരുപാട് ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. വെള്ളയിലെ പോക്കർ മാഷൊക്കെ അറിയാം.
അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്ന കാര്യം ഈ ക്യാമ്പ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മാപ്പിളപ്പാട്ടിന് മാത്രം മറ്റു പാട്ടുകളെ പോലെ ഒരു ആലാപനം എന്നതിലപ്പുറമുള്ള ഒരുപാട് സവിശേഷതകളുള്ള ഒരു പാട്ട് സാഹിത്യമാണ് മാപ്പിളപ്പാട്ട്. അതുകൊണ്ടാണ് ഇതിനെ സംഗീത സാഹിത്യ ശാഖ എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ മുതിർന്നവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. കുട്ടികൾക്ക് നിങ്ങളത് ബോധ്യപ്പെടുത്തിയാണ് വേണ്ടത്. ഒരു പാട്ട് നമുക്ക് ഇങ്ങനെ കേട്ടിട്ട് ഈ ഒരു ചെവിയോടെ കേട്ട് മറു ചെവിയോടെ വിടാം. അതൊരു കേൾവി മാത്രമാണ്. അങ്ങനെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, മലയാളത്തിൽ ഓരോ പ്രാദേശിക വകഭേദങ്ങളായി നമ്മുടെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഓരോ നാട്ടിലും ഓരോ കലയുണ്ട്, ഓരോ സംസ്കാരമുണ്ട്, ഓരോ ഭാഷയുണ്ട്. നമുക്കറിയാം ഇന്ത്യയിൽ എത്രയോ ഭാഷകളുണ്ട്, അവിടെയൊക്കെ എത്രയോ കലകളുണ്ട്, സംസ്കാരമുണ്ട്. കേരളത്തിൽ തന്നെ എത്ര ജാതി ആളുകളുണ്ട്. മലയാളം എന്ന് പറയുന്നത് തന്നെ എത്ര വകഭേദങ്ങളുണ്ട്. ഞാൻ കൃത്യമായി കോഴിക്കോട് ജില്ലക്കാരനാണ്. പക്ഷെ ഞാനും കോയസ്താവും സംസാരിക്കുന്ന ഭാഷ ചിലപ്പോൾ ഒന്നാവുകയില്ല. അദ്ദേഹം കാപ്പാട്ടുകാരനാണ്, ഞാൻ ഈ കൊടുവള്ളിക്കാരനാണ്. കോഴിക്കോട്ട് അങ്ങാടിയിൽ സംസാരിക്കുന്ന മലയാളമല്ല ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ നാട്ടിലെ കൃത്യമായ മലയാളം MIT മൂസയിലെ സുരഭി സംസാരിക്കുന്നതാണ്. അവൾ എൻ്റെ നാട്ടുകാരിയാണ്. അപ്പോൾ ഞാൻ പിന്നെ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, അതിൻ്റെ എല്ലാ ബോറും നിങ്ങൾക്കറിയാം. ആ ഭാഷ എത്രത്തോളം പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഇന്ന് പാത്തു എന്ന് പറയുന്ന ഒരു കഥാപാത്രം മലപ്പുറം ജില്ലയിൽ അത് ഇതേപോലെയുണ്ട്. ബാലുശ്ശേരിയിൽ നിന്ന് അങ്ങോട്ട് സംസാരിക്കുന്നത് വേറൊരു ഭാഷ തന്നെയാണ്, ഈ നാദാപുരം ഭാഗത്ത്. അപ്പൊ ഇതുപോലെ ഇപ്പൊ 3 കിലോമീറ്ററിനുള്ളിലും ഉള്ളിൽ അങ്ങനെ ഒരു ഭാഷയും അതുമായി ബന്ധപ്പെട്ട സംസ്കാരവും രൂപപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ അതൊക്കെ ആ തരത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ട് ആളുകൾ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഇതുപോലെയാണ് കലയും സാഹിത്യവും ഒക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. ഓരോ മതവിഭാഗത്തിനുണ്ട്, ഓരോ ഉപജാതിക്കുണ്ട്, അങ്ങനെയുണ്ട്. നമ്മുടെ നാട്ടിൽ ഉണ്ടായി വന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമായ ഈ പാട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ മാപ്പിളപ്പാട്ടിന് നാടൻ പാട്ടാണെന്നൊക്കെ പറയുന്ന ആളുണ്ട്. അങ്ങനെ നാടൻ പാട്ട് ഫോക്ലോർ എന്ന് പറയുന്ന ഒരു പഠന വിഭാഗത്തിൽ പെടുന്നെങ്കിലും ഇത് പൂർണ്ണമായിട്ട് നാടൻ പാട്ടാണെന്നും പറയാൻ പറ്റില്ല. നാടൻ പാട്ടിന്റെ ലക്ഷണങ്ങൾ കുറച്ചൊക്കെ മാപ്പിളപ്പാട്ട് കാണിക്കുന്നുണ്ടെന്നല്ലാതെ പൂർണ്ണമായിട്ട് നാടൻ പാട്ട് സാധാരണ എഴുതിയ ആളൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല. പഴയ കാലത്ത് പാടിയൊരു നാടൻ പാട്ട് മാപ്പിളപ്പാട്ടല്ല, ഒരു കൃത്യമായ ലക്ഷ്യം വെച്ച് ഒരു സന്ദേശം മുന്നിൽ കണ്ടുകൊണ്ട് എഴുതുന്ന പാട്ടുകളാണ്. അതുകൊണ്ട് തന്നെ നാടൻ പാട്ടിന്റെ മേഖലയിൽ പണ്ടുള്ള ആളുകൾ ഉൾപ്പെടുത്തുന്നത് അത് ചിലപ്പോൾ ചില ശീലുകൾ അതിനെ സ്വാധീനിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. പാട്ടെന്ന് പറയുന്നത് വളരെ സീരിയസ് ആയി കണ്ടൊരു സമൂഹമാണ് നമ്മുടേത്. അതിങ്ങനെ തമാശക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമായിട്ട് ഒരു കാലത്തും ആളുകൾ കണ്ടിട്ടില്ല. അതിനൊരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. മഹാന്മാരായ ആളുകളൊക്കെ ഇത് ചെയ്തു വെച്ചൊരു കാലം, അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു 5 പൈസയുടെ ഉപയോഗമോ ഒരു സൗകര്യവും അവർക്ക് ഇതുകൊണ്ട് ലഭിച്ചിട്ടില്ല. പക്ഷെ അവരവരുടെ ദൗത്യം നിർവഹിച്ചവരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ഈ ഒരു സംസ്കാരം എങ്ങനെ വളർന്നു വന്നു. ഇപ്പൊ അറബികൾ കേരളത്തിലേക്ക് വരുന്നു കച്ചവട ആവശ്യാർത്ഥം. ഞാൻ ആ ചരിത്രമൊക്കെ നിങ്ങളിപ്പോൾ ഇങ്ങനെ 15 ദിവസം കൊണ്ട് അതൊക്കെ പഠിച്ചു കാണും. ചേരമാൻ പെരുമാൾ രാജാവ് മക്കത്ത് പോയി നബിതങ്ങളെ സന്ദർശിക്കുന്നു, മതം സ്വീകരിക്കുന്നു. ഈ മോയിൻകുട്ടി വൈദ്യരുടെ ആ പാട്ടോടെ പഠിപ്പിച്ചു എന്ന് എനിക്കറിയില്ല. ഏറികപ്പൽ പായു ശർത്തി രാപ്പകൽകളോടി ഒരു പാട്ടുണ്ട്. ആ പാട്ടിൽ അത് കൃത്യമായിട്ട് ആ ചരിത്രം പറയുന്നുണ്ട്. എത്തി ഡൈഷഹർ മുഖല്ല ബസ്തി തന്നിൽ കൂടി എന്ന് പറയുന്നുണ്ട്. അപ്പോ എന്നിട്ട് അവസാനം എത്തി നടന്നവർ അല്ലെ മലയാളത്തിൽ ഈ എന്താ പതി കൊടുങ്ങല്ലൂർ ഇന്ത്യ കൊടുങ്ങല്ലൂർ പതി അതാണ്. അപ്പോ ഇത് ഈ ചരിത്രം വൈദ്യര് പറയാണ്. ഇവിടെ നമ്മളിവിടെ വന്നത്, ഇവിടെ ഈ മതം പ്രചരിപ്പിക്കാനായിട്ട് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു സംഘവും വന്നപ്പോ ഇവിടത്തെ മുഴുവൻ ആളുകളും അവരെ സ്വീകരിച്ചു. അവിടെ ജാതി മത കക്ഷി ഭേദമന്യൊന്നും എല്ലാവരും സ്വീകരിച്ചു. നാടന്മാരായ മനുഷ്യന്മാരും പ്രഭുക്കന്മാരായ ആളുകളും രാജാക്കന്മാരും എല്ലാവരും. അങ്ങനെ ഇവിടെ പുതിയൊരു സംസ്കാരം ഉണ്ടായി വരികയാണ്. ഞാൻ ഇപ്പൊ സംസാരിക്കുമ്പോൾ ഇപ്പോ ഒരു മത സന്ദേശവുമായി കേരളത്തിലേക്ക് ഒരാൾ വന്നാലുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. സഹോദരിമാരെ കല്യാണം കഴിച്ചു കൊടുത്തു, അന്ന് ലവ് ജിഹാദ് എന്ന് ആരും പറഞ്ഞിട്ടില്ല. മക്കളെ കെട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഇവിടെ ഉണ്ടായി വരികയാണ്. അവർ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് മതം ചെയ്തത്. അല്ലാണ്ട് സ്നേഹസംവാദം നടത്തിയിട്ടൊന്നുമല്ല. അങ്ങനെ ഉണ്ടല്ലോ, സ്നേഹസംവാദം നടത്തിയിട്ടൊന്നും മതം പ്രചരിപ്പിച്ചില്ല. അവിടെ ഒരു പള്ളിയിലച്ഛനെയും ഒരു സന്യാസിയെയും ഒരു ഉസ്താദിനെയും വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്പ നടത്തി മതം തോൽപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ജീവിച്ച് കാണിച്ചു കൊടുക്കുക. മാലിക് ദിനാറിന്റെ സംഘത്തിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ അവര് ചെയ്തൊരു കാര്യം, അവര് ചുറ്റുഭാഗത്തുമുള്ള മുഴുവൻ 40ഓളം വീടുകളിൽ ചെന്ന് ഭക്ഷണം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ടായിരുന്നു അവര് ഭക്ഷണം കഴിക്കാറ്. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങളാണ്. അങ്ങനെ ഈ ജീവിതം കണ്ടാണ് ആളുകൾ മതം സ്വീകരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഉണ്ടായി വന്ന ഈ സംസ്കാരം പിന്നീട് അവർ സ്വന്തമായി ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്താ ഈ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ? ഐഡന്റിറ്റി വലിയൊരു കാര്യമാണ്. നമ്മൾ സ്വന്തമായ ഒരു കാര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളായി തിരിച്ചറിയുന്ന ഒരു കാര്യം ഉണ്ടാക്കുക. ഉദാഹരണമായിട്ട് മാപ്പിളമാർക്കൊരു ഭക്ഷണ രീതിയുണ്ട്, മാപ്പിളമാർക്കൊരു വസ്ത്രധാരണ രീതിയുണ്ട്, മാപ്പിളമാർക്ക് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിലുണ്ട്, ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ വേഷം, ഭക്ഷണം, ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു കാര്യമാണ് നമുക്കൊരു ഭാഷ. ഞാൻ അവിടേക്കാവുന്നത്. ആ ഭാഷ എന്ന് പറയുന്നത് അതൊരു ലിപിയൊന്നുമല്ല, അതൊരു ഭാഷയാണ്. ഒരു ഭാഷയ്ക്ക് വേണ്ട എല്ലാ ലക്ഷണങ്ങളുമുള്ള ഒരു രീതിയിലാണ് അറബി മലയാളത്തെ നമ്മൾ ആളുകൾ കണ്ടത്. ഭാഷാപിതാവായ തുഞ്ചത്ത് എഴുത്തച്ഛൻ ആധ്യാത്മരാമായണം എന്ന കാലത്ത് ഇവിടെ അറബി മലയാള ഭാഷ ലിപിയിൽ നമ്മൾ മുഹിദ്ദീൻമാല എഴുതി. ചാർ ദർവേശ് എന്ന പേരിൽ തുഞ്ചത്ത് മലയാളത്തിലാദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കുന്ന കാലത്ത് നമ്മളിവിടെ ചാർ ദർവേശ് എന്ന അറബി മലയാളത്തിലൊരു നോവൽ ഉണ്ടാക്കി. കൊണ്ടോട്ടിയിലെ വൈദ്യർ അക്കാദമിയിൽ ഇത് ഉണ്ട്. ഇതിന്റെ കോപ്പി ഇപ്പോഴും കിട്ടും. കൊല്ലം 782 ഞാൻ കോർത്തേ ഈ മാലേനെ 155 കൊല്ലവർഷം 782. ഞാൻ അതുകൊണ്ടാണ് 1607 കണക്ക് പറയുന്നത്. മുഹിദ്ദീൻമാല ഇതുണ്ട്. നിങ്ങൾ എന്നേക്കാൾ അതിനെ കുറിച്ചൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ അറബി മലയാള ലിപിയിലാണ് നമ്മുടെ പാട്ടുകൾ എഴുതിയത്, നമ്മുടെ സാഹിത്യം ഉണ്ടാക്കിയത്. അതിങ്ങനെ നമ്മളിങ്ങനെ തുടർന്ന് ഇങ്ങനെ വരികയാണ്. അതാണ് ഒരുപാട്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് പരിപാടികളിവിടെ ഉണ്ടല്ലോ. എത്രയെത്ര എന്താ പറയാ, എത്രയെത്ര തരത്തിലുള്ള ഭാവങ്ങളെയും എത്രയെത്ര സംസ്കാരങ്ങളെയും അല്ലെങ്കിൽ എത്ര തലമുറകളെയും തഴുകിക്കൊണ്ടാണ് ഇവിടെ വന്നത്. ആദ്യകാലത്ത് മാലപ്പാട്ടുകളൊക്കെ ഉണ്ടായി. മുഹീദ്ദീൻ ഷേഖിനെ കുറിച്ച്, റിഫായി ഷേഖിനെ കുറിച്ച്, മഞ്ഞക്കുളം മാല പോലെയുള്ള പാട്ടുകൾ നമുക്കറിയാം. ഒരാളെ നമുക്ക് പുകഴ്ത്തുന്നതിന് വേണ്ടി എത്ര മനോഹരമായിട്ടാണ് ഈ മാലപ്പാട്ടുകൾ ചെയ്തത്. ഈ അടുത്ത കാലത്ത് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഒരു മാലപ്പാട്ട്, അത് മുഹീദ്ദീൻമാലയുടെ അതേ ഈണത്തിലാണ്. ഇപ്പൊ നേശത്തിനൊളിവായി വന്ന് പിറന്നോരു വൈക്കം ബഷീറിന് മാല പണിയുന്നു. 1994 എഴുതിയ പാട്ടാണ്. ചില്ലിന്റെ ജയിലുള്ള ലങ്കും കാഷണ്ടിയും വിസ്താരവുമുള്ള നെറ്റിയുടയവർ. ഇങ്ങനെയുള്ള മാലപ്പാട്ടുകൾ ഇവിടെ ഉണ്ടായി. അതിനുശേഷം നമ്മള് കുഞ്ഞായിൻ മുസ്ലിയാർ പോലെയുള്ള ആളുകളുടെ ഫിലോസഫിക്കലായ അത്തരം കവിതകൾ, കണ്ടിട്ടറിയുവാനോ കണ്ണില്ല പൊട്ട, കാരുണർച്ചൊന്ന ജൊൽ കേട്ടില്ല പൊട്ട, മനുഷ്യന്റെ ജീവിതത്തെ കപ്പലിനോട് ഉപയോഗിച്ചുകൊണ്ടുള്ള പാട്ടുകൾ, ദാർശനിക കാവ്യങ്ങൾ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് എനിക്ക് തോന്നുന്നു അറബി മലയാളത്തിൽ ആദ്യമായിട്ട് എഴുതിയ ഒരു കാവ്യം നൂൽ മദ്ഹാണെന്ന കുഞ്ഞായി മുസ്ലിയാർ. മന്നവരെ മതി ഉത്തവരെ മണിമുത്തിലുദിത്തവരെ. ഈ കാലഘട്ടം പിന്നീട് വൈദ്യരുടെ ഒക്കെ കാലഘട്ടത്തിലേക്കുള്ള അരങ്ങേറ്റം. വൈദ്യർ ഇതിനൊരു ചിട്ടവട്ടങ്ങൾ ഉണ്ടാക്കിയാണ്. കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പാട്ട് എഴുതാൻ. അതുകൊണ്ടാണല്ലോ മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് മോയിൻകുട്ടി വൈദ്യർ എന്ന് പറയുമ്പോൾ ബദർ പടപ്പാട്ടൊക്കെ ഓർമ്മയിൽ വരുന്നത്. വൈദ്യർ ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. ഈ കൃതികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി നിൽക്കുന്നത് ബദർ പടപ്പാട്ട്. അതിന്റെ കാരണം ബദർ യുദ്ധത്തിന് നമ്മുടെ ചരിത്രത്തിലുള്ള സ്ഥാനം, അതിന്റെ വൈദ്യരുടെ കാവ്യ ഗുണം കൊണ്ട് ചിലപ്പോൾ അതിനേക്കാൾ മെച്ചപ്പെട്ട പാട്ടിൽ ഉണ്ടായേക്കാം. പക്ഷേ ബദറാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടാടുന്നത്. അത് ഇസ്ലാമിക ചരിത്രത്തിൽ അതിനുള്ള വലിയ പ്രസക്തിയൊക്കെ അതിന് കാരണമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ പാട്ടിന്റെ സുവർണ കാലഘട്ടം നമുക്ക് പറയാൻ പറ്റും. മുണ്ടമ്പ്ര ഉണ്ണി മുഹമ്മദിന്റെ കർബലയിലെ പാട്ട് മാഷി പഠിപ്പിച്ചില്ലേ? കർബലയിലെ പാട്ടുണ്ടാവും. വടക്കിനിയുടെ അഹമ്മദ് കുട്ടി മുല്ലയുടെ ഹൈബർ, ഒരുപാട്. പിന്നെ നമ്മുടെ ബഹ്നസ് പട, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പാട്ടുകൃതികൾ. ഇപ്പൊ നമ്മളിന്ന് മത്സരവേദികളിലൊക്കെ കേൾക്കുന്ന പാട്ടുകളൊക്കെ ഇത്തരം ക്ലാസിക് കൃതികളിലെ പാട്ടുകളാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ പാട്ടിന്റെ ഈണം. ഇന്നത്തെ മാപ്പിളപ്പാട്ട് നേരിടുന്ന വലിയൊരു പ്രശ്നം,
ഇന്നത്തെ മാപ്പിളപ്പാട്ട് നേരിടുന്ന വലിയൊരു പ്രശ്നം, ഇന്നിപ്പോ ഞങ്ങളൊക്കെ കാലത്ത് മത്സരവേദികളിലൊക്കെ ചെന്നാല്, മത്സരവേദികളിലാണ് കൂടുതൽ. ഇപ്പൊ ബദർ, സീറ, പാരാണെന്ന് ഇപ്പൊ നമ്മുടെ നാട്ടിൽ അത്ര സജീവമായിട്ടില്ല. അഖില കേരള കിസ്സപ്പാട്ട് സംഘവും സംവിധാനങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഒരു കാലത്ത് നമുക്ക് പാട്ട് കേൾക്കാനുള്ള സംവിധാനം ബദർ വടപ്പാട്ടൊക്കെ പാടി പറയുന്ന സദസ്സുകളിൽ ബദർ യുദ്ധമൊക്കെ നമ്മളെ മുമ്പിൽ നടക്കുന്നത് പോലെ അവതരിപ്പിക്കും ആളുകൾ. 10-15 ദിവസം പഴയ തലമുറ ആളുകൾക്ക് അറിയാം, അത് അവതരിപ്പിച്ചിട്ടാണ് ഇവിടെ സജീവമായി. അങ്ങനെയുള്ള ഒരു തലം ഒരു കാലത്തുണ്ടായിരുന്നു, ഇന്നിപ്പോ അതില്ല. സൗത്ത് വയനാട്, മുള്ളൂർക്കര CV ഹംസ മൗലവി, തോട്ടപ്പാളി, പഴയ ആളുകൾക്കറിയാം, അവരൊക്കെ ആയിരുന്നു ഈ മേഖലയിൽ സജീവമായിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പം മാവണ്ടിയൂറിനെ പോലെ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ സജീവമായിട്ട് ഈ രംഗത്തുണ്ട്. അവരൊക്കെ യുദ്ധരംഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അതിവിടെ നടക്കുന്നത് പോലെയാണ്. അതിൽ നിന്ന് ആളുകൾ പ്രചോദനം ഉൾക്കൊള്ളുകയാണ്. ഇപ്പൊ കേളു നീ സൂതതൈ വേണ്ടുക മനം വെയ്ത്തവനെങ്കിൽ ക്ഷണം ഇപ്പോൾ ഒരു ദുഃഖരണം. അൻസാരികളായ സഹാബികള് യുദ്ധരംഗത്ത് മുന്നോട്ട് വന്നപ്പോ ഖുറൈശികൾ പറയാണ്, തല്ലുകയാണെങ്കിലും തന്നോടൊത്തവനോടെ അവർ കളിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, അൻസാരികളോട് ഞങ്ങൾക്ക് പരാതിയോ പരിഭവമൊന്നുമില്ല, കാരണം നിങ്ങൾ ഞങ്ങളെ നാട്ടുകാരല്ല, ഞങ്ങളെപ്പോലുള്ള ഗോത്രക്കാരല്ല. വാടുമ്മ ഉമ്മുൽ ഖുറാവിന്ന് വന്നവരാകിടണം വങ്കിശം എങ്കളിൽ നീ ഒരുത്തൻ ഭാവിത്തെടുത്തുള്ള ഗുണം. ഇതൊക്കെ ബദറിലങ്ങൾക്ക് മനസ്സിലാവും. അപ്പോഴാണ് കലകത്തിക്കിപ്പോൾ വയ്യില്ല നമ്മൾക്ക് ഹരിജ് മുഹാജിറുകളാ. നമ്മളെ തമ്മിൽ ഇപ്പൊ യുദ്ധമൊന്നും വേണ്ട, ധൈര്യം ഉണ്ടെങ്കിൽ മുഹാജിറുകൾ വരട്ടെ എന്ന് പറയും. അപ്പോഴാണ് മുഹാജിറിന്റെ വാക്ക് കേട്ട് മുന്തി മൂണ്ട് ഇതൊക്കെ പറയുന്നത്. ഇപ്പൊ ഈ രംഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. എല്ലാ ഭാഷയിൽ നിന്നും വാക്കുകളും ഇല്ലേ. പുറപ്പെട്ട ബുജാഹിലുടൻ കിബുർ പൊങ്കിയലുന്തിലിബാസ് ജമൈന്ത് പുതുമാകസബിട്ടുകൾ ബെയ്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉള്ള മേൽമ ചട്ടകളും. എത്ര ഭാഷയിലെ വാക്കുകളാണ് അല്ലെ. പുറപ്പെട്ട് അബുജാഹിൽ ഉടൻ കിബർ അറബി വരുന്നു, പൊങ്കി എളുന്ത് തമിഴ്, ലിബാസ് അറബി, അങ്ങനെ എല്ലാ ഭാഷയിൽ നിന്നും വാക്കെടുത്ത്. അത് മാപ്പിളപ്പാട്ടിന് മാത്രം ഉണ്ടായിരുന്നില്ല അക്കാലത്ത്, എല്ലാ പാട്ടും അങ്ങനെയായിരുന്നു. ലീലാതിലകം, ചിലപ്പതികാരം പോലെയുള്ള പാട്ടുകൾ ഭാഷാ സാഹിത്യത്തിൽ ഉണ്ടായപ്പോ കൃത്യമായ പ്രാസ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി ആളുകൾ അന്ന് മാപ്പിളപ്പാട്ടിന് അത് വളരെ സവിശേഷതയാർന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്തു വെച്ച കാര്യങ്ങളാണ്. ഇതുകൊണ്ടാണ് ഇത് വിശദീകരിക്കേണ്ടി വരുന്നത്. പല ഭാഷയിൽ നിന്ന് വാക്കിലെടുത്തുകൊണ്ട് ഇത് ഒരു പാട്ടിങ്ങനെ. ഇപ്പൊ ഞാൻ നിങ്ങളോട് എന്താ പറയാ, ഇബ്രാഹിം നബിറയോനിൽ ഇടതടവില്ലാതിര പകലൊരു പോൽ ഇരുകൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. ഇത് ഞാൻ വിശദീകരിക്കേണ്ടിയില്ലല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ മറ്റത് എല്ലാ ഭാഷയിൽ നിന്നും വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അറബി മലയാള ഭാഷയിൽ അക്കാലത്ത് പാട്ട് എഴുതിയപ്പോൾ ഇത് വിശദീകരിക്കണം. അതാണ് ഈ സീറ പാരായണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ സജീവമായിട്ട് അതിന് ശേഷം ഉണ്ടായ കാര്യം. ഇതിന്റെ കാര്യമല്ല, ഈ സീറ പാരായണ സദസ്സുകളിൽ നിന്ന് ആളുകൾക്ക് പ്രചോദനമുണ്ടായത് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടാനാണെന്ന് കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരാണ്. അതുകൊണ്ടാണ് വൈദ്യരഗതികളൊക്കെ സംശയത്തിന്റെ കൃത്യമായ നിരീക്ഷണത്തിലായിരുന്നത്. അങ്ങനെയുള്ള ഒരു സാമൂഹ്യമാനം ഒരു മതചരിത്രം പറയുമൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ട്, വൈദ്യർ ജീവിച്ചത് 1852 അദ്ദേഹം മരിക്കുന്നത് 92, 40 വയസ്സ് ജീവിച്ചത്. ആ കാലത്ത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നമ്മുടെ നാട്ടിലുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1847 43 ചേറൂരിൽ കപ്രാട്ട് കൃഷ്ണപ്പണിക്കരും നാട്ടുകാരും തമ്മിൽ പ്രശ്നമുണ്ട്, 7 ആള് മരിച്ചിട്ടുണ്ട്. എന്നാൽ 1852 ജനിച്ച വൈദ്യർ, അദ്ദേഹത്തിന്റെ ശൈശവം, കൗമാരം, ബാല്യം, ഈ കാലത്തൊക്കെ എന്തുണ്ട്, ഇവിടെ യുദ്ധമൊക്കെ ഉണ്ട്. 40 വയസ്സിൽ ജീവിച്ചപ്പോഴും ഇവിടെ ബ്രിട്ടീഷുകാരെ പ്രശ്നമുണ്ട്. ഒറ്റ പാട്ട് അദ്ദേഹം സമരത്തെ കുറിച്ച് എഴുതിയിട്ടില്ല. ഉണ്ടോ സഖാഫി? ഇല്ല, ഒറ്റ പാട്ട് എഴുതിയിട്ടില്ല. പക്ഷേ അതെഴുതാതെ ബദർ ചരിത്രവും ഉഹദ് ചരിത്രവും ബദറുൽ മുനീർ ഹുസ്നുൽ ജമാലും ഇവിടെ സലീക്കത്തും സലാസീലും എഴുതിക്കൊണ്ട് അദ്ദേഹം ആളുകളെ ഈ സമരത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. അത് മഹാന്മാർക്ക് നടക്കുന്ന കാര്യമാണ്. അതാണ് വൈദ്യരുടെ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ടാണ് വൈദ്യർ വളരെ മഹാനാവുന്നത് കവികളുടെ കൂട്ടത്തിൽ. ഈ നാട്ടിലെ മുഴുവൻ പ്രശ്നങ്ങളിലും ഈ പാട്ടുകൾ ഇടപെടുകയാണ്.
ഐതിഹാസികമായ പൂക്കോട്ടൂർ സമരത്തിലെ അടിവച്ചണിയായി നീങ്ങുന്ന സമരയോദ്ധാക്കൾക്ക് ചുറ്റുഭാഗത്തിരുന്ന് സ്ത്രീകളും കുട്ടികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടക്കം എല്ലാവരും ബദർ പടപ്പാട്ടും ബദർ മൗലൂദും ആലപിച്ച് അവർക്ക് ആവേശം നൽകിയിരുന്നു എന്ന് പറഞ്ഞ ഡോക്ടർ കെ.എൻ. പണിക്കർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പാട്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ശുക്കൂർ സുന്ദരന അവൻ വല്ലാത്ത സംഭവമാന്നുള്ള പാട്ടൊന്നും അല്ല. പാട്ട് മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ പാട്ട് ഇടപെടുന്നത് അങ്ങനെയാണ്, അല്ലേ? നമ്മളുണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. കമ്പളത്ത് കോയിനായർ എന്ന് പറയുന്ന ഒരാള് പാട്ട് എഴുതുകയാണ്. നാട്ടുകാർ തൻ ചോരയാൽ തടിച്ചു വീർത്ത ബ്രിട്ടനെ നാട്ടിലുള്ള ജന്മിമാരെ പാട്ടിലാക്കിയ ദുഷ്ടനെ മഞ്ചേരി നിന്നഞ്ചാറ് മൈല് ദൂരവേ മോങ്ങത്തില് സഞ്ചരിക്കുന്നോർക്ക് കാണാറാകുമാ നീരത്തില് ചത്തുപോയ ഹിച്ച്കോക്ക് സായിപ്പിന്റെ സ്മാരകം. ഹിച്ച്കോക്കിന്റെ പ്രതിമ സ്ഥാപിച്ചപ്പോൾ മലബാറിലെ സമര നേതാക്കന്മാരെയും സമര അനുയായികളെയും ഇങ്ങനെ പീഡിപ്പിച്ച ഒരാളുണ്ടായിട്ടില്ല ഹിച്ച്കോക്കിനെ പോലെ. വാഗൺ ട്രാജഡി അതൊക്കെ അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. നമ്മളിപ്പോൾ ട്രാജഡി എന്ന് പറയാൻ പാടില്ല, വാഗൺ സംഭവം എന്നേ പറയാൻ പാടുള്ളൂ. ഇത് ദുരന്തം എന്ന് പറഞ്ഞാൽ ആരും ഉണ്ടാക്കുന്നതാണ്. ഏത് ദൈവികമായി ഉണ്ടാകുന്ന കാര്യം. നമ്മളിപ്പോ പ്രകൃതി ദുരന്തം, പ്രളയ ദുരന്തം എന്ന് പറയുന്നത്, ഇത് ദുരന്തമൊന്നുമല്ല, കൂട്ടക്കൊലയാണ്. അങ്ങനെ ഉണ്ടാക്കിയ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കൂട്ടക്കൊല. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ജാലിയാൻ വാലാബാഗിനെ പോലെ ചൗരി ചൗര സംഭവത്തെ പോലെ ഇതെന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? അതൊക്കെ ചരിത്രത്തിന്റെ ചില കാര്യങ്ങളാണ്. അതിനൊക്കെ കാരണക്കാരനായി ഹിച്ച്കോക്ക് പിന്നീട് പ്ലേഗ് വന്ന് മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിച്ചു. അപ്പൊ അതിനെതിരെ കമ്പളത്ത് കോന്നാർ പാട്ട് എഴുതുക മാപ്പിളപ്പാട്ടിന്റെ ഇനത്തിലാണ്, അല്ലേ? അങ്ങനെ പാട്ട് എഴുതിയപ്പോൾ ആളുകൾ പ്രകടനമായി ഇത് പൊളിക്കാൻ പോയി. ബ്രിട്ടീഷ് പട്ടാളം അവരെ ആട്ടി ഓടിച്ചു, സമരത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഈ പാട്ട് ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടി നിരോധിച്ചു. ഈ പാട്ടെന്ന് പറയുന്നത് സീരിയസ് ആണെന്ന് പറയാനുള്ള കാരണം ഞാനതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് ഇങ്ങനെ അറബി മലയാള സാഹിത്യത്തിലെ പാട്ടുകള് അത് വന്നു. പിന്നീട് സാധാരണ മലയാളത്തിലേക്ക് പാട്ട് വന്നു. പിന്നെ വിവിധ വിഭാഗങ്ങൾ വന്നു. ആദ്യകാലത്ത് മാലപ്പാട്ടാണെങ്കിൽ പിന്നീട് പടപ്പാട്ടുകൾ, പ്രവാചക പ്രകീർത്തന ഗാനങ്ങൾ, ഇങ്ങനെയൊക്കെ പാട്ടുകളൊക്കെ വന്നു. കിസ്സപ്പാട്ടുകൾ, ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ. നിങ്ങൾ ആലോചിച്ചു, ഞാൻ മദ്രസയിലോ സ്കൂളിലോ ഒന്നും പഠിക്കാത്ത ചില ചരിത്രം പാട്ടുകൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ഉദാഹരണം പറയാം. ഇബ്രാഹിം അദ്ഹം എന്ന പുണ്യപുരുഷൻ, നമ്മൾ കപിലവസ്തുവിലെ ശുദ്ധോധന മഹാരാജാവിന്റെ പുത്രൻ സിദ്ധാർത്ഥ രാജകുമാരൻ ശ്രീബുദ്ധനായ കഥയൊക്കെ പറയും. ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ആ കഥയോടേറെ സാമ്യമുള്ള ഒരു സൂഫി വര്യനായ ഇബ്രാഹിം അദ്ഹം, അല്ലേ? തരണം പീതാവോരെ ഉങ്ങളോഴികയി താനത്തിലാരും എനിക്കില്ലല്ലോ. ഈ പാട്ടൊക്കെ യേശുദാസൊക്കെ പാടി നിങ്ങൾ കൈമുട്ടും. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടാകും. മകന് ഗർഭിണിയാകുമ്പോ പോയിട്ടുണ്ട് പാപ്പ, രാജ്യത്തിന്റെ ഭരണം ഉപേക്ഷിച്ച് പോവുകയാണ്. എല്ലാ സുഖ സൗഖ്യങ്ങളുമുള്ള രാജാവ് പോവുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് പോകുന്നത്. പിന്നെ മകനെ പ്രസവിച്ചു, വലിയ രാജാവായപ്പോ എല്ലാവരും ബാപ്പാനെ കുറിച്ച് ഇങ്ങനെ പറയും. ബാപ്പ അങ്ങനെ, ആ ബാപ്പാനെ കാണാൻ ഉമ്മയും മോനോട് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ആ സംഭവം ഞാൻ വിശദീകരിച്ചാൽ 2 മണിക്കൂർ തന്നെ വേണം. അത് ഞാൻ പറയുന്നില്ല. അവിടെ ചെന്ന് ഒരു പ്രാകൃത വേഷത്തിൽ കാണുകയാണ്, ഒരു രാജാവിന്റെ വേഷത്തിൽ. ഉമ്മക്കും ബാപ്പക്കും മനസ്സിലായി ആരാണെന്ന്. എന്നിട്ട് പറയാണ്, ഭരണത്താലേറ്റം നിഴമത്തുണ്ടെന്നാലും ബാബായേനിക്ക് സുഖമില്ലല്ലോ. ഞാൻ ഭരണാധിപനൊക്കെയാണ്, പക്ഷെ ഇതിന്റെ നിയമത്തോണ്ടൊക്കെ എനിക്ക് സുഖമില്ല, കാരണം നിങ്ങൾ എന്റെ കൂടെ ഇല്ല. മകൻ പറയാണ്. അപ്പോഴാണ് പാപ്പ പറയുന്നത്, ആ കഥ എന്നെ ഇമ്പിച്ച് ആൽപ്പള്ളി ഉണ്ണിപ്പ 2 അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട് എഴുതിയ ആളെ കുറിച്ച്. എന്നാലും അപവാനോടപ്പോൾ ജവാബ് മാകേനിലേളെ അരുമക്കാനിയേ നാം കാണും ഖിയാമം നാളെ സബിജോതി താഹീറം തന്നിലെല്ലാരും കൂടും സംഘത്തിലേത് തലത്ത് ഞാൻ വന്ന് ചോടും. നമുക്ക് നാളെ മത്സരം കാണാം എന്ന് പറഞ്ഞ പിരിയാണ്. ഈ ചരിത്രമൊക്കെ നമ്മൾ ഈ പാട്ടിലൂടെയാണ് അറിഞ്ഞത്, അല്ല ഞാൻ എവിടെയും പഠിച്ചിട്ടില്ല.
ഞാൻ ഈ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന രണ്ടാം ഉമറിനെ കുറിച്ച് പോലും ഒരു പാട്ടിലൂടെ പിന്നെ ഞാൻ ആലോചിച്ചത്. ഞാൻ ഇസ്ലാമിക് ഹിസ്റ്ററി പഠിച്ച ആളൊന്നുമില്ല, ഞാൻ കോളേജിലൊക്കെ സയൻസ് ആയിരുന്നു. പിന്നീട് ഞാനിങ്ങനെ പാട്ട് കേട്ടു, ഒരു രാജാവിൻ്റെയും രാജ്ഞിയുടെയും കഥ, ഭർത്താവിൻ്റെയും ഭാര്യയുടെയും. എനിക്ക് കുറച്ച് മുന്തിരി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. രാജാവ് പറയും രാജ്ഞിയോട്. അപ്പൊ രാജ്ഞി ചോദിക്കുകയാണ്, അങ്ങാര് എന്നറിയില്ലേ, നിങ്ങളീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകരായെന്നോ പ്രാണസഖി, നന്നായി അറിയാം ഞാൻ ഇന്നാട്ടിലെ അമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹമുമില്ല പ്രിയേ. ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. എത്ര മനോഹരമായിട്ടാണ് നിങ്ങൾ ആലോചിക്കുക ഈ പാട്ടൊക്കെ നമ്മുടെ കഥകൾ പറയുന്നത്. എത്ര സുന്ദരമായിട്ടാണ്, എത്ര എന്താ പറയുക ലളിതമായ രീതിയിലാണ് സംസാരിക്കുന്നത് പാട്ട് നമ്മളോട്. ഇതിലൊരു വരിയുണ്ട്, ഇതൊക്കെ കേട്ട് ഡാൻസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഞാൻ കാണാറുണ്ട്. അവർക്കൊന്നും ഈ കഥ എന്താണെന്ന് ഓർമ്മയില്ല. ഉമർ ഖത്താബും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചില ആൾക്ക് എല്ലാം ഒന്നാണ്. അമവിയ രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി എന്നാ പറഞ്ഞത്. ഇലക്ഷനിലൊന്നും സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും വെച്ച് പാട്ട് നൽകണ്ട. ഈ പാട്ട് ഇങ്ങനെ വെച്ചാൽ ഇവിടെ ഇതൊക്കെയാണ് പാട്ട് ജനങ്ങളോട്. എത്ര വർഷം മുമ്പ് 1975 ഇറങ്ങിയ പാട്ടാണ്. അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറിയെന്നാൽ ഈ സ്ഥാനാർത്ഥികളെ വെച്ചൊക്കെ നാട്ടുകാരെ വിലയിരുത്തിക്കോളും. അതാണ് പാട്ട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് ചില കാര്യങ്ങൾ നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെയാണ് കവിതകൾക്ക് ചില സ്വാധീനമുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഭരണാധികാരികളെ കുറിച്ച് കഥകളൊക്കെ നമ്മൾ ഈ പാട്ട് തന്നെയാണ് കേട്ടത്. കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമ്മൾ ഇതിനെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത് അപ്പോഴാണ്. നിങ്ങൾ ആലോചിച്ചത് എല്ലാ കാലവും അങ്ങനെയല്ലേ. ഞാൻ ഈ പാട്ട് സീരിയസ് ആകുന്ന ഒരൊറ്റ ഘട്ടം എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ പ്രസംഗിക്കുന്ന ഒരു കാലമൊന്നും അല്ല. അപ്പോ എന്നെ ഒരാള് ഈ വടകരക്കടുത്ത് വള്ളിയാട് എന്ന് പറയുന്ന സ്ഥലം ഒരു നബിദിന പരിപാടിക്ക് അവിടുത്തെ പ്രവാചക പ്രകീർത്തന കാവ്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വിളിച്ചു. ഞാൻ ആദ്യമായിട്ടൊക്കെ പ്രസംഗിക്കുകയാണ്. അപ്പൊ എനിക്ക് ഇതെങ്ങനെയൊക്കെ പ്രസംഗിക്കണമെന്ന് അറിയില്ല. പക്ഷെ ഒരു പാട്ട് വെച്ച് ഞാൻ അരമണിക്കൂർ സമയം എടുക്കുക, 2 മണിക്കൂർ തള്ളിയേക്കണ്ടേ. അപ്പൊ ഒരു പാട്ടിന്റെ തഫ്സീറും അതിങ്ങനെ ഇങ്ങനെ വികാരഭരിതമായിട്ടൊക്കെ അവതരിപ്പിച്ചിട്ട് അങ്ങനെ സമയം ഇങ്ങനെ നോക്കിയിട്ടാണ് പ്രസംഗിക്കുക. എന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ നിർത്തിയാലോ വേറെ കാര്യം. അത് പിന്നെ ഒരു എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോ ഞാനിങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ പ്രവാചക നബി തിരുമേനി ചില പാട്ടുകളുണ്ട്. ഹന്തപാപാന്തകാരത്തിൽ താങ്കൾ എന്റെ മാനത്തുദിക്കേണ്ടും തിങ്കൾ. റസൂലിനെ കുറിച്ച് PT അബ്ദുറഹ്മാൻ ഒരു വരിയാണ്. അത് പാടുമ്പോൾ നമുക്ക് അന്തപാപാന്തകാരത്തിൽ ഇങ്ങനെയൊക്കെ പണ്ട് പാടിയത്. പക്ഷെ അന്ന് എനിക്കിത് മനസ്സിലായില്ല. ഞാൻ ഹന്തപാപാന്തകാരത്തിൽ താങ്കൾ എന്റെ മാനത്തുദിക്കേണ്ടും തിങ്കൾ എന്ന് പുണ്യ നബിതങ്ങളെ കുറിച്ച് പറയാണ്. എത്ര രസകരമായിട്ട് അത് പറയുന്നത്. ഒരു പാട്ടുണ്ട് ഗാനേഷ് പുനൂർ എഴുതിയ അല്ലേ, എന്താണ്, ഒരു മണൽ തരിയായി മക്ക തന്നിൽ അന്നു കഴിഞ്ഞെങ്കിൽ എത്ര ഭേദം, ആ പാദസ്പർശത്തിൻ ജന്മങ്ങൾ തൻ സായൂജ്യം നൊട്ടി നുണഞ്ഞേനെ ഞാൻ. റസൂലിന്റെ കാലത്ത് ജീവിക്കാത്തതിലുള്ള സങ്കടം പറയാണ്. അന്ന് സഹാബിയായി ജീവിക്കാനുള്ള അഹങ്കാരമൊന്നുമില്ല. ഒരു മണൽത്തരിയായി മക്കത്തന്നെ ജനിപ്പിച്ചെങ്കിൽ ഞാൻ ആ പാദസ്പർശമേറ്റ് എനിക്ക് പുളകമണിയാമായിരുന്നു. എരഞ്ഞോളി മൂസക്ക പാടിയത്. ഞാനിതിങ്ങനെ പറഞ്ഞിങ്ങനെ ചില ഒരു മൂഡിലെങ്ങനെ പ്രസംഗിക്കും അല്ലേ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെ. പിന്നെ ഞാൻ പറയാണ്, മുത്തിനെ ബീവീട്ടു മുറ്റത്തൊരു മുന്തിരി വള്ളി പടർപ്പായെങ്കിൽ നിത്യവും ആദേഹം മുത്തും തന്നൽ എന്നെയും തഴുകി തെഴുപ്പിച്ചേനെ. റസൂലിന്റെ വീട്ടുമുറ്റത്തൊരു മുന്തിരി വള്ളിയുടെ പടർപ്പായി എന്നെ ജനിപ്പിച്ചെങ്കിൽ റസൂലിനെ തഴുകുന്ന കാറ്റ് എന്നെ തഴുകുമായിരുന്നു. ഒട്ടേറെ ദൂരം നടക്കാനൊക്കും ഒട്ടകമായി പിറന്നുവെങ്കിൽ താമര തോൽക്കുന്ന താഹതന്റെ തളിർമേനി തോളിൽ വഹിച്ചേനെ ഞാൻ. ഭാരം വഹിച്ചു തളർന്നേനെ ഞാൻ, ബദറിലെ ശരങ്ങൾ തടുത്തേനെ ഞാൻ. ഈ കവി പറയാണ്. ഞാൻ കേട്ട ഏറ്റവും മലയാളത്തിലെ ഏറ്റവും മനോഹരമായ പ്രവാചക പ്രകീർത്തന ഗാനങ്ങളിൽ ഒന്നതാണ്. 14 നൂറ്റാണ്ട് പിമ്പെന്തിന് പാരിൽ ഞാൻ പാപി പിറന്നു വീണു,
പുണ്യ റസൂലിന്റെ പദ പങ്കജം പതിയാത്ത മണ്ണിൽ പിറന്നു വീണു. ഈ പാട്ട് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഈ പ്രസംഗം തീരുമ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ വന്ന് എൻ്റെ സ്റ്റേജിൽ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച കരഞ്ഞു. ഞാൻ വിചാരിച്ചു എന്താണ് എനിക്ക് തന്നെ മനസ്സിലായില്ല. അപ്പം എന്നോട് പറയാണ്, ഞാൻ ഈ പ്രവാചക കീർത്തനത്തെ പ്രസംഗങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പ്രസംഗങ്ങൾ. പക്ഷെ മോൻ ഈ പാട്ട് പാടിയപ്പോൾ ഞാൻ വേറൊരു ലോകത്തേക്ക് പോയി. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എൻ്റെ ഒരു കഴിവ് ഇതിലില്ല. ഇത് എഴുതിയത് കാനേഷ് പൂനൂരാണ്, ഇത് പാടിയത് മൂസക്കയാണ്. പക്ഷെ എന്നോട് പറഞ്ഞ പോനതല്ല, ആ പാട്ടിന് ചില വരികൾ മനുഷ്യരെ ഈ പാട്ടുകളൊക്കെ എങ്ങനെ സ്വാധീനിക്കുന്നുള്ളതിന് കൃത്യമായ തെളിവാണ്. വേറൊരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. ഇപ്പൊ അടുത്ത കാലത്ത് മെനഞ്ഞാന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി. സംഘർഷങ്ങൾ, പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് പാട്ട് പാടിയാൽ നമ്മളതൊക്കെ മറന്നുപോകും. എൻ്റെ നാട്ടിലൊരു കല്യാണം നടന്നു. പെങ്ങന്മാരും അയാൾ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ഈ കല്യാണം കഴിക്കുന്ന ആളുടെ വാപ്പയുടെ, ഈ കല്യാണം ചെയ്ത കുട്ടിയുടെ വാപ്പയും പെങ്ങന്മാരും എപ്പോഴും തെറ്റില്ല. എപ്പം വന്നാലും ചുടിയാണ്, പ്രശ്നമാണ്. പെങ്ങന്മാർ വന്നാൽ ഇങ്ങനെ നോക്കും, പുരയിൽ എന്തൊക്കെയാ ഞങ്ങളെ ശ്രദ്ധിക്കാത്തത് എന്താണ് എന്ന് നോക്കി അതിന് കുറ്റം പറയുക, അതിന് ടെൻഷൻ അടിക്കുക, പരാതി പറയുക, പരിഭവം പറയുക. അപ്പം ഇയാൾക്ക് ബേജാറാ പെങ്ങന്മാർ വരുമ്പോൾ. അപ്പോൾ അവിടെ കല്യാണത്തിന് കുറച്ച് പാട്ട് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് ഞാൻ ചോദിച്ചു, പെങ്ങന്മാരൊക്കെ എന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്ന്. അതിവിടെ വന്ന് ഈ പാട്ടൊക്കെ കേട്ടപ്പോൾ ഇവരോടങ്ങ് മറന്ന് ഇവരങ്ങ് പോയിന്ന്. അപ്പോൾ സംഗതി അത് ചെറിയൊരു കാര്യമാണല്ലോ പറഞ്ഞത്. അപ്പം എനിക്ക് മനസ്സിലായി ഇതിന് ചില സ്വാധീനം ചെലുത്താൻ കഴിയും ആളുകളുടെ. നമ്മളൊരു പരിപാടിയൊക്കെ നടക്കുമ്പോൾ ഇതിൻ്റെ ഒരു മൂഡില് പറയാനുള്ളത് മറന്നുപോകും, ചെയ്യാനുള്ളതൊക്കെ അങ്ങനെയുണ്ട്. ചില ഇപ്പൊ കലക്കങ്ങനെ വല്ലാത്ത ചില സർഗാത്മക സൃഷ്ടികൾക്ക് ചില കഴിവുണ്ട്. പക്ഷെ അത് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ഉപയോഗിക്കുന്നിടത്തേ ഉപയോഗിക്കാവുള്ളൂ എന്നതാണ്. നിസ്കാരം അല്ലാഹു തന്നെ മതി. അതാ ഞാൻ പറഞ്ഞത്, ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു തന്ന ഈ കുട്ടികളൊക്കെ വലിയ ഭാഗ്യം. നിങ്ങൾക്ക് ഈ ചെയ്ത ഈ മാപ്പിളപ്പാടുന്ന വലിയ വിശാലമായൊരു ലോകമാണ്. ഇപ്പോൾ കേരളത്തിലെ ദഫിൻ്റെ ഏറ്റവും വലിയ ഉന്നതമായ പഠനങ്ങൾ നടത്തിയ ഒരു തറവാട്ടിലാണല്ലോ നമ്മുടെ കോയ ഉസ്താദ് ഉള്ളത്. അവരുടെ ഒരു പാരമ്പര്യം. നമ്മൾ വിചാരിക്കും 10 മിനിറ്റ് അടുത്തേക്ക് ഇതിങ്ങനെ മുട്ടിക്കളത് വളരെ എളുപ്പമുള്ള സംഗതിയാണ്. ഞാൻ ദഫ് പഠിച്ചിരിക്കണം. 10 മിനിറ്റ് നേരം മാഷ് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഉസ്താദ് പഠിപ്പിക്കുന്ന സ്കൂളിൽ പോയി ഞാൻ ദഫിൻ്റെ വലിയ ആൾ. അങ്ങനെ നടക്കുന്ന പല വീരന്മാരും കേരളത്തിലുണ്ട് കേട്ടോ. മൂപ്പര് പഠിപ്പിച്ച ശിഷ്യന്മാർ മൂപ്പർക്ക് എന്നെ വേനായിട്ടുണ്ടാവും, ഉറപ്പാണ്. വേറെ സ്കൂളിൽ പിന്നെ അതിനേക്കാളും പഠിപ്പിക്കുന്നുണ്ടാവും. ഈ 10 മിനിറ്റ് കൊണ്ട് ഇത് ശരിയാക്കാന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ട് 5 മിനിറ്റ് കൊണ്ട് മാപ്പിളപ്പാട്ട് പാടിയിട്ട് ഫസ്റ്റ് വാങ്ങിയിട്ട് വലിയ ആളാന്ന് ആരും വിചാരിക്കണ്ട. അതൊന്നല്ല പാട്ടെന്ന് പറയുന്നത്. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഇപ്പൊ ഞാനിപ്പോ എൻ്റെ നാട്ടിലെ കോയസ്താദ് നാട്ടിൽ വരുമ്പോൾ കേരളത്തിലെ വലിയൊരു കലാകാരന് ഞങ്ങളുടെ നാട്ടിൽ പാട്ട് പാടാൻ വന്നെന്ന് വിചാരിക്കും. ഇപ്പൊ കോയസ്താദിന്റെ സ്വാധീനം അല്ലെ എൻ്റെ സ്വാധീനത്തിൽ പറയും. ഒരാൾ വന്നിട്ട് പറയും, എൻ്റെ മോന് ഒരു പാട്ടൊന്ന് പാടിക്കോട്ടെ, നിങ്ങൾ അയാളോടൊന്ന് പറയുമെന്ന്. നമ്മൾ പറയുമല്ലോ, കാരണം ഇയാളുടെ ജോലിയൊക്കെ കൊണ്ട് നമ്മൾ പറയും. ഈ മറ്റേയാൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല അയാളെ കൂടെ പാടിക്കാനോ. പക്ഷെ എന്നെ കൊണ്ടോ കോയസ്ഥാനെ കൊണ്ടോ എന്തോ കാര്യം കൊണ്ടുകൊണ്ട് പാടിക്കും. പാടിക്കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഇവൻ പറയും, ചെറിയോൻ പിന്നെ പറയും അടുത്ത പരിപാടിക്ക് എന്താ പറയാ അറിയോ, ഞാൻ മറ്റേ കൂടെ പാടിയ ആളാണ്. സ്വഭാവം മാറും. അങ്ങനെ പാട്ടൊന്നും പഠിക്കാൻ നിൽക്കൂല, പിന്നെ മാപ്പിളപ്പാട്ടും പഠിക്കാൻ നിൽക്കൂല. പിന്നെ ഇവനിങ്ങനെ ഒരു 10-15 പരിപാടി പോയി പാടിയിട്ട് പിന്നെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പാട്ടുകാരനാവും. ഇവനെ കൊണ്ട് നാട്ടുകാർ മുഴുവൻ ഇടങ്ങറുവാകും. ഇവൻ പാട്ട് പഠിക്കുകയില്ല. എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഞാൻ പാടുന്നില്ലേ, എനിക്ക് സമ്മാനം കിട്ടിയില്ലേ. അത് സമ്മാനം കിട്ടിയത് ഇവരെ ഗുണം കൊണ്ട് മാത്രമല്ല, ജഡ്ജിമാരുടെ പോരാത്തരം കൂടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇവന്റെ ഗുണം കൊണ്ട് മാത്രമല്ല, ആ ജഡ്ജിമാർക്ക് വേണ്ടത്ര ഇവരെല്ലായിട്ട് കൂടിയായിരിക്കും. ഞാൻ ഈ പണിക്ക് പോകുന്ന ആളാണ്, ഇന്നോട് നാളെ തിരിച്ചു ചോദിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇതൊക്കെ സംഭവിക്കാൻ ലോകത്ത്. കേരളത്തിൽ അറിയപ്പെടുന്ന പല പാട്ടുകാരും ഇങ്ങനെ ഒന്നും പഠിക്കാതെ വളർന്ന ആളുകളാണെന്ന് പലരെയും എനിക്കറിയാം. സൂക്ഷ്മമായിട്ട് അവരെ പാട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും തിരിയും. അപ്പൊ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമ്മൾ ഇതിനെ കാണുക. പാട്ട് പഠിപ്പിക്കുമ്പോ ഭാവം എന്താണ്. ഇപ്പൊ ചില ആളുകൾ കുട്ടികളൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്കൊരു പാട്ടൊരാൾ തരുമ്പോൾ അങ്ങോട്ട് പാടിയാൽ പോരത്, എന്താ നിങ്ങളും ചിന്തിക്കണം. ഭക്തിഗാനം ഡാൻസ് ചെയ്തുകൊണ്ട് പാടേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെയല്ലോ പാടേണ്ടത്. സങ്കടകരമായ പാട്ട് തുള്ളിച്ചാടിക്കൊണ്ട് പാടുക, അപ്പൊ എങ്ങനെയാണ് അല്ലേ? ഞാൻ ഈ എന്താ പറയാ, ഫുതുഹുശാം എന്ന് പറഞ്ഞ കൃതിയിലൊരു പാട്ടുണ്ട്. യുദ്ധക്കളത്തിൽ മരിച്ചു വീണ ഭർത്താവിന്റെ മയ്യത്ത് മടിയിൽ വെച്ചുകൊണ്ട് ഇവള് സങ്കടം പറയുന്നുണ്ട്. ഭാര്യ, ഇന്നലെ രാത്രി കടന്നുറങ്ങിയപ്പോ എന്തെല്ലാം സ്വപ്നങ്ങൾ നമ്മൾ പങ്കുവെച്ചു, ഇന്ന് നിങ്ങൾ എന്നെ വിട്ടുപോയി. മക്കളെ കുറിച്ചൊക്കെ ഇന്നലെ പറഞ്ഞില്ലേ, വീടിനെ കുറിച്ച് പറഞ്ഞില്ലേ, എന്നിട്ട് നിങ്ങൾ വിട്ട് സങ്കടത്തോട് ഇവള് പാടേണ്ട പാട്ട്. മാനിതാ കോതി കൽബിൽ മദീര പൂങ്കാനി തേനെ
മദന പൂങ്കാനിയേയൻ മഹബൂബരേ. ഇങ്ങനെ സങ്കടത്തോടി പറയാണ് ഇവള്. ഈ പാട്ട് ഞാനൊരു കുട്ടി റിയാലിറ്റി ഷോയിൽ ഡാൻസ് ചെയ്തു കോതി ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ആ കുട്ടിക്ക് അറിയില്ല എന്താണ് അല്ലേ. ബദർ യുദ്ധത്തിലെ രംഗമുണ്ട്. വമ്പുറ്റ ഹംസാർ ചാടിട്ടതിൽ മാറടാ, വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, ഇത് വന്ന് ബിലത്തോടെ വെള്ളം കൂടിച്ചാട്ടെ. ഇത് പാടും പറയാലോ, ഇതൊരു പോർ വിളിക്കുന്ന രംഗാണ്. ചില ആളുകൾ ഇങ്ങനെ മെലോഡിയസ് ആക്കി അല്ലേ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, കേൾക്കാനൊക്കെ സുഖമുണ്ടാവും. ഇതുമായിട്ട് എന്ത് ബന്ധമുണ്ട് അല്ലേ. എന്നിട്ട് ഓന്റെ വക കൊണ്ടാനേ ഈ പാട്ടില് അതൊക്കെ കുട്ടികൾക്ക് ആരോ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടേ, ബദർപടപ്പാട്ടിൽ ഈ രംഗം പറയുന്ന പോലെ തമാശ ഉണ്ട്. ഹംസ ചാടി അടുത്തുടൻ ആരടാ ശുചാത്തുരത്ത മെഹൗദിൽ നിണ്ട് കുടിപ്പവൻ. ഇതേ രംഗം വൈദ്യരീതി അങ്ങനെയാണ്. കേരളത്തിലെ പ്രഗത്ഭനായ ഒരു പാട്ടുകാരൻ എന്ന് പാടി അങ്ങനെ ആനപ്പോദസദുല്ലിലാഹരി ഹംസ ചാടിയടുത്തുടൻ ആരടാ ശുചാത്തുരത്തമേ ഹൗദിൽ നിണ്ട് കുടിപ്പവൻ. കേൾക്കാനൊക്കെ സുഖമുണ്ട്, ഇതൊരു ബന്ധമില്ല. ജ്ഞാനമുറ്റല നീയുനാഥന അണ്ട് കൊണ്ട് കുടിപ്പതാ അസുബദുല്ലില്ലൗനി. സംഗതിയൊക്കെ ഓക്കെയാണ്, പക്ഷെ ഈ ഭാഗമായിട്ടൊരു ബന്ധമില്ല. നിങ്ങൾ പല പാട്ടുകളും അങ്ങനെ ശ്രദ്ധിച്ചു നോക്കാണ്. അപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു പാട്ട് കിട്ടുമ്പോ ഇത് എന്താണെന്ന്, ഇത് യുദ്ധമാണോ, ഇത് സങ്കടമാണോ, ഇത് സന്തോഷമാണോ എന്നുള്ള ഒരു ധാരണ നമ്മളെ കുട്ടിയൊക്കെ വേണം. അതിനെ പഠിപ്പിക്കുന്നവര് നിങ്ങളെ എന്താ പറയാ, നിങ്ങൾക്ക് മുതിർന്ന കുട്ടികളാവുമ്പോ ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക. മാപ്പിളപ്പാട്ട് അങ്ങനെയാണ്, അത് ഭാവവുമായിട്ട് വളരെ ബന്ധമുള്ള കാര്യമാണ് അല്ലേ. ഭാവവുമായിട്ട് അതിന്റെ വിഷയവുമായിട്ട് വളരെയേറെ ബന്ധമുള്ള അതൊക്കെ ചിന്തിച്ച് പാടാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തണം. അല്ലെങ്കിൽ ഈ പാട്ട് പഠിക്കുന്നൊരു കാര്യം ഉണ്ടാവില്ല. എല്ലാ പാട്ടും ഒരുപോലെ പാടുകയാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. എല്ലാ പാട്ടും ഒരുപോലെ പാടുകയാണെങ്കിൽ ഇപ്പൊ സങ്കടമുള്ള പാട്ടും സന്തോഷമുള്ള പാട്ടും ഒക്കെ ഒരുപാട് പാടാൻ പറ്റും. അങ്ങനെയൊന്നും പാടാൻ പറ്റില്ല. അത് നമ്മൾ ഇപ്പോ എന്താണ് പുകിന്താറിരുപേരും ആദിശണത്തിൽ ബദറിലാണ് പുകഴും ഹബീബുള്ള തിരുമുമ്പെത്തി ചുഗന്ധേ ഊബൈദത്തെ എടുത്തത് അമ്മ. അത് സങ്കടാണ്. ചില കുട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട് പുകിന്താറിരുപേരും ആദിശണത്തിൽ. ഇങ്ങനെയാ പ്രശ്നം. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് നാളെ രാവിലെ ഫോൺ എടുത്തിട്ട് ഏതോ പാട്ടിൻ്റെ രംഗം ഇങ്ങനെ എന്നോട് ചോദിച്ചോളും വേണ്ട. ഞാൻ എല്ലാ പാട്ടിനെയും ഒന്നും അറിയുന്ന ആളൊന്നുമല്ല. ഞാൻ അത് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. ഞാനിപ്പോൾ തന്നെ കച്ചവടം ചെയ്യുകയാണ്. അതല്ല ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്കുള്ള എല്ലാ പാട്ടിനെ കുറിച്ചും ഒന്ന് പിന്നെ അറിവുള്ള ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ അതിന് നിങ്ങൾ അന്വേഷിച്ച് പിടിക്കുക. അതാണ് എന്തെങ്കിലുമൊക്കെ പണി നിൽക്കും വേണ്ടേ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് പിടിക്കുക. അങ്ങനെ പാട്ട് പാടാനുള്ള പരീക്ഷ 15 ദിവസമാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയത്. ശരിക്കും മാഷ എനിക്ക് വളരെ മുമ്പേ അറിയുന്ന ആളാണ്. മസ്ജിദുൻ നബവീദൻ മിനാരത്തിൽ ബിലാലിന്റെ മധുര മോഹനനാദമുയർന്നിരുന്നു. മഹാനേകനിലാഹെന്ന മഹൽ വാക്യമീതായെന്നും മഹിയങ്ങു മലയടിച്ചുയർന്നിരുന്നു. ഈ പാട്ട് സംഗീത സംവിധാനം ചെയ്തത് വളരെ മാഷ. ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട് ഇത്ര മനോഹരമായ പാട്ടുകളൊക്കെ ചെയ്ത അദ്ദേഹം അതിന് വേണ്ടത്ര അംഗീകാരം കിട്ടില്ല എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മിഴിനീരൻ കവിലത്ത് ചാലിട്ടൊഴുകുന്നു മലിക്കുൽ ജബ്ബാറിൻ തണി തേടുന്നു മനമെന്നും കാതേനത്താൽ അല്ലെ അങ്ങനല്ലേ വലിയ ഏഞ്ഞിക്കരയുന്നു. ഇത്ര മനോഹരമായ ഭക്തിഗാനൊക്കെ ചെയ്ത ആളാണ്. നാദാപൂരത്തെങ്ങാനും എന്നോസിക്കൊരേജന്റുണ്ടെന്നാരോ പറഞ്ഞു കേട്ടു ഞാനേ. ഈ പാട്ടൊക്കെ അദ്ദേഹം ചെയ്താണ്. ആകപ്പാടഞ്ചോ 10 സെന്റാണെന്റെ പുരയിടം അതുപോലും പണയത്തിലാക്കി എൻ്റെ കെട്ടിയോളെ കാതും കാഴുത്തൊക്കെ പറിച്ചതും വിറ്റു കടലൊന്ന് കടക്കുവാൻ നോക്കി. പാട്ട് എഴുതുമ്പോഴും പാട്ട് പാടുന്നവരെ എളുപ്പമല്ല പാട്ടിന്റെ ട്യൂൺ ഉണ്ടാക്കുക. അത് വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഈ സംഗീത സംവിധായകരുടെ മാപ്പിളപ്പാട്ടിൽ വളരെ കുറവാ. പാട്ട് എഴുത്തുകാരെങ്കിൽ ഒരുപാട് കാണും.
പ്രഗത്ഭനായ സംഗീത സംവിധായകനാണ്. അദ്ദേഹത്തിന് ചില പാട്ടുകളുണ്ട് അല്ലേ? ആലമുടയോനെ അൽഹംദുലില്ലാഹി അർവാമൈത്തോനെ അൽഹംദുലില്ലാഹി. ഇത്ര മനോഹരമായ പാട്ടുകളുണ്ട് അദ്ദേഹത്തിൻ്റെത്. അതൊക്കെ ചെയ്ത പള്ളിയിൽ അബൂബക്കർ മാഷ പോലെയുള്ള ആളുകളെ നിങ്ങൾക്ക് ഗുരുവായി കിട്ടി എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. നിങ്ങളെ ഈ സംവിധാനത്തെ എനിക്കേറെ ബഹുമാനം തോന്നുന്നു. ഇത്രയും സംവിധാനങ്ങൾ നമ്മുടെ മർക്കസ് നോളജ് സിറ്റിയിൽ ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ട് ഒരു സിലബസ് ഒക്കെ ഉണ്ടാക്കി 15 ദിവസം കൊണ്ടൊന്ന് പാട്ട് പഠിക്കാൻ. നാളെ ഈ പിന്നെ ഏതെങ്കിലും കാലത്ത് നിങ്ങൾ മുതിർന്ന് 5-10 കൊല്ലം കൊണ്ട് നിങ്ങളൊക്കെ വലുതാവും ഈ കുട്ടികളൊക്കെ. പിന്നെ സംസ്ഥാന സ്കൂൾ ജനോത്സവത്തിൽ ജഡ്ജായിട്ട് ഇയാളെ കാണാം. അന്നേരം ഇയാൾ മർക്കസ് നോളജ് സിറ്റിയിൽ 2022 ഏപ്രിൽ മെയ് മാസത്തിൽ നടന്ന പരിശീലന കോഴ്സിലെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് ആ വകയിൽ ജഡ്ജിമാരെ നടത്താൻ വേണ്ടി ഈ കോഴ്സിന് വരരുത്. അതിന് പാട്ട് പഠിക്കേണ്ട വേണം. ഞാൻ പറഞ്ഞത് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, ഈ 15 ദിവസം കൊണ്ടല്ല ഇത് ചെയ്യേണ്ടത്. അതിനപ്പുറം ഇതിനെ തുടർ പഠനം നിങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് ഞാൻ പറയാണ്. വൈദ്യർ അക്കാഡമിയിലൊക്കെ 15 ദിവസത്തെ പരിശീലനം കൊണ്ട് സർട്ടിഫിക്കറ്റും കൊണ്ട് ജഡ്ജാൻ നടക്കുന്ന ആളുകളുണ്ട്. ഓരെ കൊണ്ട് ഇടങ്ങേറുണ്ട് നാട്ടിൽ. അപ്പൊ ഈ 10-15 ദിവസം കൊണ്ട് ഇത് നേടിയെടുക്കാവുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്. കൃത്യമായ സിലബസ് ഒക്കെ വെച്ച് ഇവിടെ ഉന്നത സക്കാഫി കോയ ഉസ്താദൊക്കെ ഇതിന്റെ മുമ്പിലുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയ ആളുകളാണ്. അപ്പോൾ ഞാൻ ഈ അടുത്ത നാട്ടുകാരനാണ്. നമുക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണാം. ഇവിടെയൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്നാൽ കഴിയുന്ന സഹായം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മോയിൻകുട്ടി വൈദ്യർ മാപ്പിള അക്കാദമി സർക്കാരിൻ്റെ സംവിധാനത്തിൽ പരിശീലന കേന്ദ്രങ്ങളൊക്കെ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അണിയറയിലുള്ള ആളെന്ന നിലക്ക് ആ നിലക്കും നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കാരണം ഇവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലായിടത്തും സൗകര്യങ്ങളുടെ പ്രശ്നമാണുള്ളത്. ഇവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തി ഒരു ആധികാരിക റെഫറൻസ് ലൈബ്രറിയും മ്യൂസിയവും സ്മാരകവും ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടെന്ന് എനിക്കറിയാം. അതൊക്കെ കുറച്ചുകൂടി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഈ മാപ്പിളപ്പാട്ട് പരിശീലനം ഈ 15 ദിവസത്തിൽ ഒതുക്കാതെ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് മുതിർന്നവർക്കും ഇതുമായിട്ട് റിസർച്ച് ചെയ്യാനും താല്പര്യമുള്ള, ഞാൻ അത്തരം കാര്യത്തിൽ ഇപ്പോൾ പറഞ്ഞിട്ടില്ല, അത്തരം വിഷയങ്ങളൊക്കെ ഇടപെട്ട് ചെയ്യാനുമുള്ള പുതിയ തലമുറയ്ക്ക് പ്രചോദനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ ഈ സംവിധാനത്തിന് സാധിക്കട്ടെ. ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച് നിങ്ങളെ ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് മാപ്പിളപ്പാട്ട് രംഗത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. കുട്ടികൾക്കും ഗുരുനാഥന്മാർക്കും സംഘാടകർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.